ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും പുളി വേണ്ടാത്തവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നതും കൊച്ചു കുട്ടികളെല്ലാം നന്നായി കഴിക്കുന്നതും ആയ ഒരു കറിയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മുളയിഷ്. അതിന് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 1/2 ഗ്ലാസ് പരിപ്പ്, തോരപ്പരിപ്പ്, ഒരു മൂത്ത നേന്ത്രക്കായ. കായൻ്റെ എണ്ണൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പും കായും വെക്കുമ്പോൾ ഈ രീതിയിലാണ് മുറിച്ചിടേണ്ടത്. നേന്ത്രക്കായ്ക്ക് കറിയില്ലാത്തതുകൊണ്ട് കഴുകേണ്ട ആവശ്യമില്ല. കുക്കറിലാണ് കറി ഉണ്ടാക്കുന്നത്. കഴുകിയ പരിപ്പ്, ഒരു പച്ചമുളക് കറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ മുറിച്ച കായ, ഒരു ചെറിയ സവാളയും മുറിച്ച് ചേർത്തിട്ടുണ്ട്, പിന്നെ 1/4 ടീസ്പൂണ് മുളക് പൊടി, ഏകദേശം 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3 ഗ്ലാസ് വെള്ളം. കുക്കറിൽ ഒറ്റ വിസിലടിച്ച് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മതി. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി മുളയിഷത്തിനുള്ള തേങ്ങ അരച്ചെടുക്കാം. ഞാൻ ഇത്രയും തേങ്ങ, ഒരു 3/4 ടീസ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായി അരിയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് അരിഞ്ഞാൽ മതി. തേങ്ങ കണ്ട ഈ രീതിയിൽ അരിഞ്ഞാൽ മതി. പ്രഷറെല്ലാം പോയിട്ടുണ്ടെങ്കിൽ തുറക്കാം. ഇതിലിനി കുറച്ച് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, ഉപ്പും കറിവേപ്പിലയും, ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കറിവേപ്പില. ഈ രീതിയിൽ വെന്താൽ മതി. വെന്തങ്ങനെ ഉടയേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഉപ്പ് പിടിക്കുന്നവരെ 2 മിനിറ്റ് തിളപ്പിക്കാം. ഉപ്പ് ചേർത്തിട്ടൊരു 2 മിനിറ്റോളം തിളച്ച് കഴിഞ്ഞ് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കഴുകിയെല്ലാം ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒരു 4 മണി കുരുമുളകിൻ്റെ പൊടി, കുരുമുളകിൻ്റെ ചതച്ചിട്ടിട്ടാലും മതി, കുറച്ച് നെയ്യ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി വറക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്ന ഉള്ളി, ഒരു ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങ, ഉണക്കമുളക്, തേങ്ങ ഉള്ളിയെല്ലാം ചുവന്നിട്ടുണ്ട്. ഇനി വറുത്ത് ചേർക്കാം. ഇതുപോലെ ഉണ്ടാവുക. നല്ല പരിപ്പ് കറിയാണ്, എരിവ് കുറഞ്ഞ ഒരു പരിപ്പ് കറിയാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അമ്മ ഇങ്ങനത്തെ കറിയാണ് പരിപ്പുണ്ട്, പരിപ്പ് നേന്ത്രക്കായ ഉണ്ടായാൽ ഉണ്ടാക്കുന്നത്. ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് പ്രത്യേകിച്ചും. പുളി വേണ്ടാതാക്ക് ഇത് മാത്രം മതി കറി. ചോറിന് ഇഷ്ടപ്പെട്ടത് അറിയിക്കുമല്ലോ.